രാഹുൽ ഗാന്ധിക്കെതിരെ കടുത്ത വിമർശനവുമായി വീണ്ടും മുഖ്യമന്ത്രി പിണറായി വിജയൻ. കണ്ണൂർ പ്രസ് ക്ലബ് ലോക്സഭാ ഇലക്ഷന്റെ മുന്നോടിയായി നോർത്ത് മലബാർ ചേംബർ ഓഫ് ഹാളിൽ നടത്തിയ മീറ്റ് ദ ലീഡർ മുഖാമുഖം പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. രാഹുൽ ഗാന്ധി ഭാരത് ജോഡോ യാത്ര നടത്തിയതിനു ശേഷം ഏറെ മെച്ചപ്പെട്ടുവെന്നാണ് അവരുടെ പാർട്ടിയിലുള്ളവർ തന്നെ പറഞ്ഞിരുന്നത്. എന്നാൽ കേരളത്തിൽ വന്ന് പൊതുമര്യാദയ്ക്ക് നിരക്കാത്ത പ്രസംഗമാണ് രാഹുൽ ഗാന്ധി നടത്തിയത്. തെറ്റായ കാര്യങ്ങൾ പറഞ്ഞാൽ തിരിച്ചു കിട്ടണമെന്ന് ഇനിയെങ്കിലും രാഹുൽ ഗാന്ധി മനസ്സിലാക്കണം. ബി ജെ പിയെ സന്തോഷിപ്പിക്കുന്ന നിലപാട് രാഹുൽ ഗാന്ധി സ്വീകരിച്ചതിലാണ് വിമർശനം. പൗരത്വ ഭേദഗതിയെക്കുറിച്ച് ഒരക്ഷരം രാഹുൽ ഗാന്ധി മിണ്ടുന്നില്ല. ഇതിനെതിരെ പറയുമ്പോൾ രാഹുൽ ഗാന്ധി തിരിച്ച് കേരളത്തിലെ കോൺഗ്രസുകാർ പറയുന്നത് ഏറ്റുപറയുകയല്ല വേണ്ടതെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. രാഹുൽ ഗാന്ധി ഭാരത് ജോഡോ യാത്ര നടത്തിയപ്പോഴും പൗരത്വ ഭേദഗതി നിയമത്തെക്കുറിച്ച് ഒന്നും പറഞ്ഞിട്ടില്ല. രാഷ്ട്രീയ പക്വത കാണിക്കാത്തതിനാലാണ് പഴയ പേര് അന്വർത്ഥമാക്കുമെന്നു എന്ന തരത്തിൽ സംസാരിക്കാൻ ഇടയാക്കിയതെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. ഇന്ത്യ മുന്നണിക്ക് ഭൂരിപക്ഷം കിട്ടിയാൽ രാഹുൽ പ്രധാനമന്ത്രിയാകുമെന്ന് ആരും പറഞ്ഞിട്ടില്ല. തിരഞ്ഞെടുപ്പ് ഫലം വന്നു കഴിഞ്ഞതിന് ശേഷം ഓരോ പാർട്ടിയുടെയും അഭിപ്രായം പറഞ്ഞതിന് ശേഷം മാത്രമേ ഈ കാര്യം തീരുമാനിക്കുകയുള്ളൂവെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ കേരളത്തിൽ നിന്നുള്ള UDF അംഗങ്ങൾ ആരും പാർലമെന്റിൽ അനങ്ങിയിട്ടില്ല. ഇടത് MP പാർലമെന്റിൽ ഒപ്പിട്ട് പ്രമേയം അവതരിപ്പിക്കുന്നതിൽ നിന്നും UDFന്റെ MP പിന്മാറുകയായിരുന്നുവെന്നും പിണറായി വ്യക്തമാക്കിയിട്ടുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തിൽ വന്ന് രാഹുൽ ഗാന്ധിക്കെതിരെ ഒന്നും പറഞ്ഞില്ലെന്ന് ഓർക്കണമെന്നും ഈ കാര്യം ജനങ്ങൾക്ക് മനസ്സിലാകുമെന്നും പിണറായി ചൂണ്ടിക്കാട്ടുന്നുണ്ട്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകമായ ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. അത് നമ്മുടെ സംസ്ഥാനത്ത് 2019 തിരഞ്ഞെടുപ്പിൽ ജയിച്ചു പോയവരെ അവരുടെ പ്രവർത്തനം വെച്ച് വിലയിരുത്താനുള്ള അവസരമാണിത്. അങ്ങനെ നോക്കിയാൽ UDFന്റെ ഭാഗത്ത് 18 LDFന്റെ കൂടെ 2 ഇപ്പോൾ നിൽക്കുന്നത്. ഈ 18 കേരളത്തിൻ്റെതായ പ്രശ്നങ്ങൾ ശരിയായ രീതിയിൽ കൈകാര്യം ചെയ്തില്ല എന്ന ബോധ്യമാണ് ജനങ്ങൾക്ക് ആകെയുള്ളത്. ഇതിൽ 2 ഒന്ന് രാജ്യത്തെ ബാധിക്കുന്ന പ്രശ്നമാണ്. രാജ്യത്തിൻ്റെ മതനിരപേക്ഷതയുമായി ബന്ധപ്പെട്ട ഒട്ടേറെ പ്രശ്നങ്ങൾ ഈ 5 കാലയളവിൽ ഉണ്ടായി. 2019 രണ്ടാം മുഴം BJP ഗവൺമെന്റിന് ലഭിച്ചപ്പോൾ RSSന്റെ തീവ്ര അജണ്ടകൾ നടപ്പാക്കാനുള്ള ശ്രമമാണ് നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ് സ്വീകരിച്ചത്. ആ ഘട്ടത്തിൽ അവയെ ശക്തമായി എതിർക്കുന്ന നിലപാട് മതനിരപേക്ഷ ശക്തികൾ എല്ലാം സ്വീകരിച്ചെങ്കിലും കോൺഗ്രസിനെ ആ കൂട്ടത്തിൽ സജീവമായി കണ്ടില്ല. പാർലമെന്റിനും പുറത്തും കോൺഗ്രസിന്റെ ശബ്ദം ഉയർന്നു കേട്ടില്ല. നമ്മുടെ ഈ 18 സംഘം കുറ്റകരമായ അനാസ്ഥയും അലംഭാവവുമാണ് കാണിച്ചത് എന്നാണ് കേരളത്തിലെ പൊതുവായ ബോധ്യം. മറ്റൊരു ഭാഗം കേരളത്തിന്റെ ശബ്ദം ഇത്തരം ഘട്ടങ്ങളിൽ വലിയ തോതിൽ പാർലമെന്റിൽ മുഴങ്ങാറുണ്ട്. പക്ഷേ ഈ കഴിഞ്ഞ 5 കേരളത്തിന്റെ ശബ്ദം വേണ്ട രീതിയിൽ ഉയർന്നിട്ടില്ല. അതിനു കാരണം 20 നിശബ്ദരായിപ്പോയി എന്നതാണ്. അതോടൊപ്പം തന്നെ ഈ കഴിഞ്ഞ 5 നമ്മുടെ സംസ്ഥാനത്തിന് നേരെ കേന്ദ്ര ഗവൺമെന്റ് സ്വീകരിക്കുന്ന അവഗണനയും വിവേചനവും ശക്തിപ്പെട്ട കാലമാണ്. അത്തരമൊരു അവഗണന തുടരുമ്പോൾ അതിനെതിരെ സാധാരണഗതിയിൽ ശബ്ദം ഉയരേണ്ടത് പാർലമെന്റിലാണ്. പക്ഷേ ഈ 18 സംഘം അത്തരത്തിൽ ഒരെതിർപ്പും പാർലമെന്റിൽ രേഖപ്പെടുത്തിയിട്ടില്ല. BJP ഗവൺമെന്റിനെ തുറന്നു വിമർശിക്കാനോ തുറന്നു കാണിക്കാനോ തയ്യാറാകാത്ത സമീപനമാണ് എടുത്തത്. മാത്രമല്ല BJP ഗവൺമെന്റിന്റെ ന്യായീകരിക്കാനായിരുന്നു വ്യഗ്രത. കേരളത്തെ കുറ്റപ്പെടുത്താനും MP യോഗം പാർലമെന്റ് സമ്മേളനത്തിന് മുമ്പ് ചേരും. ആ യോഗത്തിൽ 2 സംസ്ഥാന സർക്കാർ എല്ലാ പാർലമെന്റ് അംഗങ്ങളും കൂടി ധനമന്ത്രിയെ കണ്ട് നിവേദനം കൊടുക്കേണ്ട കാര്യം പറഞ്ഞു. കേരളത്തോട് കാണിക്കുന്ന അവഗണന കൃത്യമായി കണക്കുകൾ സഹിതം MP മുന്നിൽ അവതരിപ്പിച്ചു. അവർ സമ്മതിച്ചു, കാണാം നിവേദനം കൊടുക്കാമെന്ന്. പക്ഷേ നിവേദനത്തിൽ ഒപ്പിടാൻ തയ്യാറായില്ല. ഇത് ആദ്യ തവണ സംഭവിച്ചതാണ്. 2 ഈ 18 സംഘം പറഞ്ഞു ഞങ്ങൾ ഒപ്പിടാം. പക്ഷേ ഒരു കാര്യം കൂടി ഇതിലെഴുതണം. സംസ്ഥാന സർക്കാരിന്റെ കെടുകാര്യസ്ഥതയാണ് ഇതിനെല്ലാം ഇടയാക്കിയതെന്ന് എഴുതണം. രാജ്യത്തെ കേന്ദ്ര ഗവൺമെന്റ് കാണിക്കുന്ന അവഗണനയ്ക്കും വിവേചനത്തിനുമെതിരായ നിവേദനം അതിൽ എഴുതണം എന്ന് പറഞ്ഞ് കേന്ദ്ര സർക്കാരിനോട് നമ്മൾ പറയുകയാണ്, ഇതൊന്നും നിങ്ങളുടെ കുഴപ്പം കൊണ്ടല്ല, ഞങ്ങളുടെ സംസ്ഥാനത്ത് ഒരു സർക്കാരുണ്ട്. ആ സർക്കാരിന്റെ കെടുകാര്യസ്ഥത കൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. ഇത്ര പച്ചയായി കേന്ദ്ര ഗവൺമെന്റിനെ ന്യായീകരിക്കാനും കേന്ദ്ര ഗവൺമെന്റിനോടൊപ്പം ചാരി നിൽക്കാനും ഇവിടെ നമ്മുടെ കേരളത്തിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ടു പോയ 18 സംഘം തയ്യാറായി എന്ന ദുരനുഭവമാണ് നമുക്കുള്ളത്. കേരളത്തോടൊരു കേരളവിരുദ്ധ സമീപനം BJPക്കുണ്ട്. അതിനു കാരണം അവരെ കേരളം സ്വീകരിക്കുന്നില്ല എന്നതാണ്. ഇന്നലെ സ്വീകരിച്ച ഇന്നും സ്വീകരിക്കുന്നില്ല, നാളെയും സ്വീകരിക്കില്ല. അതിൽ അവർ പരിഭവിച്ചിട്ട് കാര്യമില്ല. കേരളം ജാതിഭേദവും മതദ്വേഷവും ഏതുമില്ലാത്ത സർവരും സോദരത്വേന വാഴുന്ന നാടാണ്. ആ നാടിന് വെറുപ്പിന്റെ പ്രത്യയശാസ്ത്രം ഉൾക്കൊള്ളാനാകില്ല. അതുകൊണ്ടാണ് കേരളവിരുദ്ധ സമീപനം BJP തുടർച്ചയായി സ്വീകരിക്കുന്നു. ഈ 18 സംഘം ഇവിടെ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ടു പോയവരാണല്ലോ, അവരെന്തിനാണ് കേരളവിരുദ്ധ സമീപനത്തിലേക്ക് പോകുന്നത്? പക്ഷേ നമ്മുടെ അനുഭവം അവരും കേരളവിരുദ്ധ സമീപനം
സ്വീകരിച്ചു എന്നത്. അപ്പോൾ ജനങ്ങൾ ഇതാണ് വിലയിരുത്തുന്നത്. ഈ കഴിഞ്ഞ 5 വർഷക്കാലം കേന്ദ്രത്തിൽ കേരള വിരുദ്ധ സമീപനം സ്വീകരിച്ച ഇവരോട് കടുത്ത അമർഷമാണ് പൊതുവെ ജനങ്ങൾക്ക്. കേരളത്തിൽ നിന്നും പോകുന്നത് കേരളത്തിന്റെ താല്പര്യം ഉയർത്തുന്നവരാകണം. രാജ്യത്തിന്റെ മതനിരപേക്ഷതയ്ക്കും നാം ഉയർത്തിപ്പിടിക്കുന്ന മൂല്യങ്ങൾക്കും ഹാനി വരുത്തുന്നതിനുള്ള ശ്രമങ്ങൾ എന്തെങ്കിലും ഉണ്ടാകുമ്പോൾ അതിനെ ശക്തമായി എതിർക്കുന്നവരാകണം. മതനിരപേക്ഷത സംരക്ഷിക്കുന്നവരാകണം. ഇതാണ് ജനങ്ങളുടെ പൊതുവായ ബോധം. അതിന്റെ ഭാഗമായി 20 മണ്ഡലങ്ങളിലും കാണാൻ കഴിഞ്ഞത് അഭൂതപൂർവമായ കാഴ്ചയാണ്. ഈ വികാരത്തിൽ നിൽക്കുന്ന ജനങ്ങൾ എല്ലാ മണ്ഡലങ്ങളിലും LDFന് അനുകൂലമായ ഒരു തരംഗം എന്ന രീതിയിൽ ഉയർന്നു വരുന്നതിന് ഇടയാക്കിയിരിക്കുകയാണ്. പൊതുവെ LDFന് മികവാർന്ന വിജയം ഈ തിരഞ്ഞെടുപ്പിൽ നേടാനാവുമെന്നതാണ് പൊതുവെയുള്ള നിലയെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്.